ഇന്നത്തെ വീഡിയോ മണിമുല്ലയുടേതാണ്. ഇതുപോലെ ആയിരക്കണക്കിന് പൂക്കൾ ഒരുമിച്ച് കുലകുലയായിട്ട് പൂത്തു നിൽക്കുന്നത് തന്നെയാണ് മണിമുല്ലയെ മറ്റ് ചെടികളിൽ നിന്നും വ്യത്യസ്തയാക്കുന്നത്. ഇതുപോലെ നിറഞ്ഞ് പൂത്തു നിൽക്കുന്ന മണിമുല്ല കണ്ടാൽ കുറച്ച് നേരമെങ്കിലും ഒന്ന് നോക്കി നിൽക്കാതിരിക്കാൻ പറ്റില്ല. കാരണം അത്രയേറെ ഭംഗിയാണ് ഈ ചെടി പൂത്തുലഞ്ഞ് നിൽക്കുന്നത് കാണാൻ. ഈ ചെടിയുടെ തൈകൾ നമുക്കിപ്പോൾ നഴ്സറിയിൽ ലഭ്യമാണ്. തൈകൾ ആവശ്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പറിൽ ഓർഡർ ചെയ്ത് വാങ്ങാവുന്നതാണ്. പിന്നെ മറ്റൊരു കാര്യം, ഈ ചെടിയുടെ കട്ടിങ്സ് അതും നമ്മളിപ്പോൾ കൊടുക്കുന്നുണ്ട്. കട്ടിങ്സ് ആവശ്യമുള്ളവർ കൊറിയർ ചാർജ് മാത്രം നൽകി വാങ്ങാവുന്നതാണ്. അപ്പോൾ കട്ടിങ്സും തൈകളും ആവശ്യമുള്ളവർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ഓർഡർ ചെയ്ത് എത്രയും പെട്ടെന്ന് തന്നെ വാങ്ങിക്കുക. ഓക്കെ, താങ്ക്